ഗൈസ്, വെൽക്കം ടു മൈ ചാനൽ. അപ്പോൾ നമ്മുടെ ഈ ചാനലിൽ ഫസ്റ്റ് വ്ളോഗ് വീഡിയോ ആണ്. നമ്മൾ ഒരുപാട് ഷോർട്സ് ഒക്കെ ഇട്ടിട്ടുണ്ട്, പക്ഷേ ഫസ്റ്റ് വ്ളോഗ് വീഡിയോ ആണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് ഷോർണൂർ ജംഗ്ഷനിലാണ്. നമ്മൾ പോകാൻ പോകുന്നത് നിലമ്പൂർക്കാണ്. നിലമ്പൂരിൽ നമ്മുടെ ട്രെയിൻ റൂട്ട് അടിപൊളിയാണെന്ന് കേട്ടിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ 2 ലൈൻ വരുന്നത് കൊണ്ട് മരങ്ങളെല്ലാം വെട്ടിക്കളയാമെന്ന് പറയുന്നു. അപ്പോൾ അതിന് മുമ്പായിട്ടൊന്ന് പോയി കാണാം എന്ന് വിചാരിച്ച് നമ്മൾ പോവാണ്. അപ്പോൾ നോക്കാം. ഈ റൂട്ടിൽ ഇപ്പോഴും ഡീസൽ എഞ്ചിനാണ് യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ പുതുതായിട്ട് ഇലക്ട്രിക് ലൈൻസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് നമുക്ക് ഈ മരങ്ങളെല്ലാം മുറിച്ച് കളയുന്നത്. നമ്മൾ ട്രെയിനിൽ കയറി നിലമ്പൂർ റോഡ് എക്സ്പ്രസ് സ്പെഷ്യലാണ്. ഇവിടെ ഇപ്പോൾ സമയം 8:44. ഇത് ഇവിടുന്ന് 9 മണിക്ക് കിടക്കുന്ന ട്രെയിനാണ്. ഒരു 10:45 ആകുമ്പോഴത്തേനും നിലമ്പൂർ എത്തും. ഇനി നമുക്ക് ട്രെയിൻ ജംഗ്ഷനിൽ കാണാം. അങ്ങനെ നമ്മുടെ ട്രെയിൻ ഷോർണൂർ ജംഗ്ഷനിൽ നിന്ന് എടുത്തു. ഇനി അങ്ങോട്ടുള്ള കാഴ്ചകളും ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അടിപൊളി കാഴ്ചകളാണ്. ഈ റൂട്ടിന്റെ പ്രത്യേകത തന്നെ 2 സൈഡിലും തേക്ക് മരങ്ങളാണ് ഉള്ളത്. ഈ തേക്ക് മരങ്ങളുടെ നടുക്കൂടെ പോകാൻ നല്ല രസമാണ്. ഇതിന്റെ ഒരു ഭംഗി തന്നെ അതാണ്. അതേപോലെ തന്നെ നമ്മൾ അങ്ങോട്ട് പോകും തോറും ഉള്ള സ്റ്റേഷൻസിന്റെ ഭംഗിയും കാണേണ്ടതാണ്. സത്യം പറഞ്ഞാൽ ഈ സ്റ്റേഷനൊക്കെ കാണുമ്പോഴത്തേക്കും നമുക്ക് വലിയൊരു കാട് വെട്ടി കാടിന്റെ നടുക്കൊരു സ്റ്റേഷൻ കൊണ്ട് വെച്ചേക്കുന്ന ഫീലാണ് വരുന്നത്. വലിയ വലിയ മരങ്ങളുടെ നടുക്ക് ഒരു ചെറിയ സ്റ്റേഷൻ, അതുപോലെ വലിയ സ്റ്റേഷന് ഇടയിൽ വലിയ വലിയ മരങ്ങളും അതിന്റെ വീടുകളൊക്കെയാണ്. നല്ല രസമാണ് കാണാൻ. ഇനി ഈ ഭംഗി ആസ്വദിക്കാൻ പറ്റില്ല, കാരണം മരങ്ങളെല്ലാം വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ പോയപ്പോൾ തന്നെ ഓൾറെഡി പകുതിയോളം മരങ്ങൾ വെട്ടിക്കഴിഞ്ഞു, പോസ്റ്റ് കുഴിച്ചിട്ടുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് പോലും ഇത്രയും ഭംഗിയായിരുന്നെങ്കിൽ ആ മരങ്ങൾ ഉണ്ടായിരുന്നപ്പോൾ എന്ത് ഭംഗിയായിരിക്കും അല്ലേ. ഇതുവരെ ഈ റൂട്ടിൽ ട്രെയിൻ യാത്ര ചെയ്യാത്തവർ എന്തായാലും ഒരു വട്ടമെങ്കിലും ഒന്ന് യാത്ര ചെയ്യണം. അതുപോലെ ഭംഗിയുള്ളൊരു യാത്രയാണ്. കാരണം ഇപ്പം ഇലക്ട്രിക് ലൈൻ അല്ലെങ്കിൽ 2 ലൈൻ വന്നാൽ പോലും ഇതിന്റെ ഭംഗി കുറയും നല്ല ഭംഗി തന്നെയായിരിക്കും. എന്നാലും ഒന്ന് യാത്ര ചെയ്യേണ്ട സ്ഥലം തന്നെയാണ്. അങ്ങനെ നമ്മൾ നിലമ്പൂർ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയേക്കാണ്. ഇനിയിപ്പോൾ 3:45 വരെ പോസ്റ്റാണ്. 3 മണിക്കാണ് ഇനി ഇവിടുന്ന് 3:45 എന്തോ ആണ് ഇനി ഇവിടുന്ന് തിരിച്ച് ട്രെയിൻ ഉള്ളത്. സോ ഇനിയിപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് ആലോചിക്കുക. ഇവിടെ അടുത്തൊരു തേക്കിൻ്റെ മ്യൂസിയം ഉണ്ട്, ഒന്ന് പറ്റുമെങ്കിൽ അവിടെ പോയി കാണണം. പിന്നെ വന്ന വഴി അതൊരു അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. 2 സൈഡും മരങ്ങളൊക്കെ ആയിട്ട് അടിപൊളിയായിരുന്നു. കാണാൻ ആഗ്രഹിക്കുന്നവർ വന്ന് കാണുക. കാരണം മരങ്ങളൊക്കെ ഓൾറെഡി ഇപ്പോൾ വെട്ടി തുടങ്ങി, പോസ്റ്റുകളൊക്കെ കുഴിച്ചിട്ട് തുടങ്ങി. ട്രെയിൻ യാത്രകൾ ഇഷ്ടപ്പെടുന്നവർ വന്ന് കാണുക. ഇനിയിപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് ആലോചിച്ചിട്ട് ബാക്കി വീഡിയോ.